നമസ്കാരം. അഭിമാനമാണ് പിണറായി സർക്കാർ, മാതൃകയാണ് ഇടതുപക്ഷത്തിൻ്റെ ഭരണവും. കേരളം യാഥാർത്ഥ്യമാകില്ല എന്ന് കരുതിയ പല വികസനങ്ങളും യാഥാർത്ഥ്യമാക്കുന്ന ഒരു പ്രതിഭാസമാണ് പിണറായി വിജയൻ എന്ന് വേണമെങ്കിൽ പറയാം. ഒരുപക്ഷെ ഇതൊന്നും വികസന വിരോധികളായ പ്രതിപക്ഷം സമ്മതിക്കില്ല. കാരണം അവർക്ക് വേണ്ടത് വികസനങ്ങളല്ല, മറിച്ച് കേവലം ഭരണം നൽകുന്ന കസേരകളും അതിൽ കയറി ഇരിക്കുമ്പോൾ കിട്ടുന്ന അഹങ്കാരങ്ങളും മാത്രമാണ്. ഡിജിറ്റൽ കേരളം എന്ന സർക്കാരിൻ്റെ ജനങ്ങളുടെ സ്വപ്നം അങ്ങനെ യാഥാർത്ഥ്യമാവുകയാണ്. പ്രതിപക്ഷം എന്ത് വേണമെങ്കിലും പറഞ്ഞോട്ടെ, എന്നാലും വികസനം അത് കേരളത്തിൽ വരിക തന്നെ ചെയ്യും. കാരണം ഭരിക്കുന്നത് ഇടതുപക്ഷമാണ്, നയിക്കുന്നത് പിണറായി വിജയൻ. അഹങ്കാരം കൊണ്ടല്ല ജനങ്ങൾ പിണറായി വിജയനെ തന്നെ വീണ്ടും ആ മന്ത്രി കസേരയിലേക്ക്, മുഖ്യമന്ത്രി കസേരയിലേക്ക് പിടിച്ചിരുത്തിയത്. ജനങ്ങൾക്കൊരു വിശ്വാസം ഉണ്ടായിരുന്നു കേരളത്തിൽ വികസനങ്ങളുടെ ഒരു കൊടുമുടി തന്നെ പിണറായി വിജയൻ കൊണ്ടുവരുമെന്ന്. ഏറെക്കുറെ അതെല്ലാം സത്യം തന്നെയാണ്. കാര്യം കഴിഞ്ഞ പിണറായി സർക്കാരിനെ വെച്ച് നോക്കുമ്പോൾ ഈ വർഷങ്ങളിൽ നടന്ന വികസനങ്ങളെല്ലാം അതിനുള്ള ഉത്തമ ഉദാഹരണങ്ങൾ തന്നെയാണ്. ഏറെ വിവാദങ്ങൾക്കൊടുവിൽ കെ ഫോണിന് കേന്ദ്രത്തിന്റെ അനുമതി ലഭിച്ചിരിക്കുന്നു. ഇന്റർനെറ്റ് ലഭ്യമാക്കുവാൻ അടിസ്ഥാന സൗകര്യം ഒരുക്കുവാനുള്ള ലൈസൻസാണ് കേരള ഫൈബർ ഒപ്റ്റിക് നെറ്റ്വർക്ക് ലിമിറ്റഡിന് ഇപ്പോൾ ലഭിച്ചത്. കുറച്ചുകൂടെ മനസ്സിലാവുന്ന രീതിയിൽ പറഞ്ഞു കഴിഞ്ഞാൽ കെ ഫോണിന് ലഭിച്ചത്. ഇൻഫ്രാസ്ട്രക്ചർ പ്രൊവൈഡർ കാറ്റഗറി 1 ലൈസൻസാണ് കെ ഫോണിന് ഇപ്പോൾ നിലവിൽ ലഭിച്ചിരിക്കുന്നത്. കേന്ദ്ര ടെലികമ്മ്യൂണിക്കേഷൻ വകുപ്പാണ് അനുമതി നൽകിയത്. അതുകൊണ്ട് ഇത് പൊള്ളയായ വാഗ്ദാനം എന്ന പ്രതിപക്ഷത്തിന് പറഞ്ഞൊഴിയാൻ സാധിക്കില്ല. കാരണം അനുമതി നൽകിയത് കേന്ദ്രമാണ്. ഇന്റർനെറ്റ് സർവീസ് പ്രൊവൈഡർക്കുള്ള ലൈസൻസ് ലഭിക്കുന്നതിനായി കേരളം സമർപ്പിച്ച അപേക്ഷ കേന്ദ്രത്തിന്റെ പരിഗണനയിലാണ്. അതുകൂടി ലഭിച്ചു കഴിഞ്ഞാൽ കെ ഫോണ് എന്ന് പറഞ്ഞ സ്വപ്ന പദ്ധതി യാഥാർത്ഥ്യമാകും. സംസ്ഥാനത്ത് ദാരിദ്ര്യരേഖയ്ക്ക് താഴെയുള്ള 20 ലക്ഷം കുടുംബങ്ങൾക്ക് സൗജന്യമായി ഇന്റർനെറ്റ് സേവനം നൽകുമെന്നായിരുന്നു സർക്കാരിന്റെ പ്രഖ്യാപനം. പ്രതിദിനം ഒരു കുടുംബത്തിന് 1 GB വരെ ഉപയോഗിക്കാം. 100 MB/s ആയിരിക്കും വേഗത. ഇന്റർനെറ്റിന്റെ വിതരണവും അതേ വേഗതയിൽ തന്നെയായിരിക്കും. ഇന്റർനെറ്റ് പ്രൊവൈഡർ ലൈസൻസ് ലഭിക്കുന്നതുവരെ പ്രാദേശിക ഇന്റർനെറ്റ് സേവനദാതാക്കളുടെ സഹായത്തോടെയാകും ഉപഭോക്താക്കൾക്ക് ഇന്റർനെറ്റ് സർക്കാർ എത്തിക്കുക. പഠിക്കുന്ന വിദ്യാർത്ഥികൾക്കും വർക്ക് ചെയ്യുന്ന ഏതൊരു പൗരനും ഇത് മുന്നേറ്റം തന്നെയാണ്. ഇതിൽ വികസനം എവിടെയാണ് എന്ന് പ്രതിപക്ഷം ചോദിച്ചാൽ, നിങ്ങൾക്ക് ചെയ്യാൻ പറ്റാതെ പോയ, നിങ്ങൾക്ക് ചെയ്യാൻ കഴിവില്ലാതെ പോയ പല കാര്യങ്ങളും ചെയ്യുവാൻ കഴിയുന്നില്ലേ, അവിടെയാണ് ജനങ്ങൾ വിലയിരുത്തുന്ന വികസനങ്ങൾ ഓരോന്നും. എല്ലാ വീടുകളിലും കെ ഫോൺ വഴി ഇന്റർനെറ്റ് എത്തിക്കുന്നത് ജനങ്ങളുടെ വിവരങ്ങൾ ചോർത്താനാണെന്ന് സ്വർണ്ണക്കടത്ത് കേസ് പ്രതി സ്വപ്ന സുരേഷ് ആരോപിച്ചതായിരുന്നു കെ ഫോണുമായി ബന്ധപ്പെട്ട ഏറ്റവും അവസാനത്തെ വിവാദം. ആ വിവാദത്തിൽ തൂങ്ങിയാണ് കോൺഗ്രസും മറ്റു പ്രതിപക്ഷങ്ങളും എല്ലാം പിണറായി സർക്കാരിന്റെ വികസനങ്ങൾ പൊള്ളയാണെന്ന് പറഞ്ഞത്. ഇപ്പോൾ എന്തായി? അതിനെയെല്ലാം ഒരു വിലങ്ങു തടിയായി നിൽക്കുന്നത് പിണറായി വിജയൻ എന്ന് പറയുന്ന ഒരൊറ്റ വ്യക്തി മാത്രമാണ്. കോടിക്കണക്കിന് രൂപ കമ്മീഷൻ വാങ്ങിയ ശേഷമാണ് ടെൻഡർ കൊടുക്കുന്നതെന്നും സ്വപ്ന അന്ന് ആരോപിച്ചിരുന്നു. അതും പൊള്ളയായ കള്ളമാണെന്ന് തെളിഞ്ഞിരിക്കുന്നു. ഭാരത് ഇലക്ട്രോണിക്സ് ലിമിറ്റഡ് നേതൃത്വം നൽകുന്ന കൺസോർഷ്യത്തിന് കരാർ നൽകിയതാണ് വിവാദമായതെന്ന്. കൂടാതെ മുഖ്യമന്ത്രിയുടെ പ്രിൻസിപ്പൽ സെക്രട്ടറി എം ശിവശങ്കർ ഇടപെട്ടാണ് തന്റെ മുൻ ഭർത്താവ് ജയശങ്കറിനെ കെ ഫോണിൽ മാനേജരായി ജോലി ലഭിച്ചതെന്നും സ്വപ്ന സുരേഷ് നേരത്തെ പറഞ്ഞിരുന്നു. സ്വർണ്ണക്കടത്ത് കേസ് വന്നപ്പോഴാണ് ഇയാളെ ജയിലിൽ നിന്നും നീക്കിയത്. ഇൻഫ്രാസ്ട്രക്ചർ പ്രൊവൈഡർ കാറ്റഗറി 1 ലൈസൻസ് ലഭിച്ചതോടെ ഫൈബർ ഒപ്റ്റിക്സ് ലൈനുകൾ സ്ഥാപിക്കുവാനും ടവറുകൾ, നെറ്റ്വർക്ക് ശൃംഖല എന്നിവ സ്ഥാപിക്കാനും അറ്റകുറ്റപ്പണി നടത്തുവാനും ടെലികോം സർവീസ് ലൈസൻസ് ഉള്ളവർക്ക് ലീസിനോ വാടകയ്ക്കോ നൽകുവാനും വിൽക്കാനുമുള്ള അധികാരം സർക്കാരിന് ലഭിച്ചു കഴിഞ്ഞു. ഇനി ഇന്റർനെറ്റ് സർവീസ് പ്രൊവൈഡറായി അംഗീകാരം ലഭിക്കേണ്ടതുണ്ട്. എങ്കിൽ മാത്രമേ കേരളത്തിലുടനീളം സ്ഥാപിച്ചിട്ടുള്ള ലൈനിലൂടെ ഇന്റർനെറ്റ് നൽകുവാൻ സർക്കാരിന് സാധിക്കൂ. അതും അധികം വൈകാതെ പിണറായി വിജയന്റെ കരങ്ങളിൽ ഭദ്രമായി ലഭിക്കും. സംസ്ഥാനത്തെ ഡിജിറ്റൽ ഇൻഫ്രാസ്ട്രക്ചർ ശക്തവും കാര്യക്ഷമമാക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് കേരള സർക്കാർ കെ ഫോൺ പദ്ധതിയുമായി മുന്നോട്ട് പോകുന്നത്. KCBയും KSTIAയിലും ചേർന്നുള്ള സംയുക്ത സംരംഭം കെ ഫോൺ ലിമിറ്റഡ് വഴിയാണ് പദ്ധതി നടപ്പാക്കുന്നത്. ഭാരത് ഇലക്ട്രോണിക്സ് ലിമിറ്റഡ് നേതൃത്വം നൽകുന്ന കൺസോർഷ്യത്തിനാണ് നടത്തിപ്പിനുള്ള കരാർ നൽകിയിരിക്കുന്നത്. ഭാരത് ഇലക്ട്രോണിക്സ് ലിമിറ്റഡ്, റെയിൽടെൽ, LS കേബിൾ, LS IT എന്നീ കമ്പനികളാണ് കൺസോർഷ്യത്തിലുള്ളത്. 1516 കോടി രൂപയാണ് പദ്ധതിക്ക് വേണ്ടി സർക്കാർ ചിലവഴിക്കുന്നത് പോലും. അഭിമാനിക്കാം, നമ്മുടെ വരും തലമുറ ജീവിക്കാൻ പോകുന്നത് ഡിജിറ്റൽ കേരളത്തിലാകുമെന്നതിൽ. ഒരു ഭാഗത്ത് വികസനം, അതിനെ വെറുക്കുന്ന പ്രതിപക്ഷം, മറുഭാഗത്ത് വികസനം മാത്രം ലക്ഷ്യം വയ്ക്കുന്ന ഇടതുപക്ഷം. തകർക്കാൻ ശ്രമിക്കും തോറും നിങ്ങൾ വഴിവെട്ടുന്നത് പിണറായി സർക്കാരിന്റെ വിജയങ്ങളിലേക്കാണെന്ന് കൂടി കോൺഗ്രസ് ഒന്ന് ഓർത്താൽ കൊള്ളും.